हरि जय राधा माधव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय गोपी जनवल्लभ जय गिरिवरधारी जय गोपी जनवल्लभ जय गिरिवरधारी यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुनतीरवनचारी जय कुञ्ज बिहारी जय राधा माधव जय कुंज बिहारी जय गोपी जनवल्लभ जय गिरिवरधारी यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुनतीरवनचारी जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय जय प्रभुपाद जय जय गुरुदेव जय जय गुरुदेव निताय गौर हरि बोल निताय गौर हरि बोल। ज्ञानतिमिरान्धस्य अनञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपगदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिंधु दीनबंधु जगतपते गोपेश गोपिका कांदा राधा कांदा नमस्ते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नामने गौरीश नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमदे भक्ति वेदांत स्वामी नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारणे निर्विशेष शून्यवादी पाश्चात्य देशधारणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरीचंद्राय राधिकाय हरे कृष्णाय कृष्ण भक्ताय तत्भक्ताय प्रभुपाद की जय। गुरु महाराज की जय। ग्रंथराज श्रीमद्भागवतम की जय। हरे कृष्ण। अध्यायम 5 श्लोकम 29। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। तस्यैवं मे अनुरक्तस्य प्रसिद्धस्य हृदयेन सह श्रद्धादानस्य बालस्य दानस्यानुचरस्य च
തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യാഹ ദൈനസാ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യാഹ ദൈനസാ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യാഹ ദൈനസഃ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യാഹ ദൈനസഃ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 2 ശ്ലോകങ്ങളുണ്ട്. ആദ്യം കുറച്ച് ആൾക്കാർ 10 ആൾക്കാർ ആദ്യം ഈ ശ്ലോകം ചൊല്ലിക്കോളൂ, പിന്നീട് അടുത്ത ശ്ലോകം ചൊല്ലും, ബാക്കി കൂട്ടും. ഓക്കെ, രമണി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേ അനുരക്തസ്യ പ്രസിദ്ധസ്യ ഹരേനസാ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേ അനുരക്തസ്യ പ്രസീദസ്യ ഹൃദയനസഃ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചര്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യ ഹൃദയനസഃ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതീദേവി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ. തസ്യൈവം മേ തസ്യൈനസഃ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യ ഹൃദയനസാ ശ്രദ്ധാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേനുരക്തസ്യ പ്രസൃതസ്യ ഹതൈനസഃ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേ അനുരക്തസ്യ പ്രസൃതസ്യ ഹതൈനസഃ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. പ്രഭുജി കേൾക്കാം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തസ്യൈവം മേ അനുരക്തസ്യ പ്രസിദ്ധസ്യ ഹതേന സഹ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേ അനുരക്തസ്യ പ്രസിദ്ധസ്യ ഹരേന സഹ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം മേ അനുരക്തസ്യ പ്രസിദ്ധസ്യ ഹരൈസനഃ ഖൈതനസഃ ശ്രദ്ധദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അടുത്തൊരു ശ്ലോകം കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ ബാക്കി കൂട്ടർക്കൊക്കെ അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. ആരും കൈ താഴ്ത്തണ്ട. അടുത്തൊരു ശ്ലോകം കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ ചൊല്ലാം. 6 പേരുണ്ട് അല്ലെ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥവും വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തസ്യ അവന്റെ ഹേവം അപ്രകാരം മേ എന്റെ അനുരക്തസ അവരുമായി സ്നേഹത്താൽ ബന്ധിതമായി പ്രസൃതസ്യ ആജ്ഞാനുസാരേണ അത അവയിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ടു ഏന സഹ പാപങ്ങൾ ശ്രദ്ധദാനസ്യ വിശ്വസ്തനായവന്റെ ബാലസ്യ ബാലന്റെ ദാന്തസ്യ അടിമപ്പെടുത്തി അനുചരസ്യ നിർദ്ദേശങ്ങളെ കർശനമായി അനുവർത്തിച്ചുകൊണ്ട് ച വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഞാൻ ആ മുനിമാരുമായി സ്നേഹത്താൽ ബന്ധിതനായി അത്യന്തം വിനയത്തോടുകൂടി അവരുടെ സേവനത്തിൽ നിരതനായതിനാൽ എന്റെ സർവ്വ പാപങ്ങളും സമൂലം നശിപ്പിക്കപ്പെട്ടു. അവരിൽ പൂർണ്ണ വിശ്വസ്തനാകിയാൽ ഞാൻ ഇന്ദ്രിയങ്ങളെ കീഴടക്കുകയും മനസ്സാലും ശരീരത്താലും കർശനമായി അവരെ അനുവർത്തിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി ഭാവാർത്ഥം വായിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ. പരിശുദ്ധനായ നിഷ്കളങ്ക ഭക്തന്റെ പദവിയിലേക്ക് ഉന്നതി പ്രതീക്ഷിക്കുന്ന ഭാവി കാല പ്രാപ്യമായ പരീക്ഷാർത്ഥിക്ക് ആവശ്യം വേണ്ടുന്ന യോഗ്യതകളാണിവ. അത്തരം ഒരു പരീക്ഷാർത്ഥി നിശ്ചയമായും സദാ ശുദ്ധഭക്തന്റെ സംസർഗം കാക്ഷിക്കുന്നു. ഒരുവൻ കപടഭക്തനാൽ നയിക്കപ്പെടരുത്. അവിധം ശുദ്ധഭക്തനിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാത്ത വിധം അയാൾ സ്വയം ഋജുവും മത്സ്യണനുമായിരിക്കണം. പരമദിവ്യോത്തമ പുരുഷനിൽ പരിപൂർണമായും സമർപ്പണം ചെയ്ത ആത്മാവാകുന്നു ഒരു ശുദ്ധഭക്തൻ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിയന്താവായും മറ്റെല്ലാവരും ഭഗവത് സേവകരായും അയാൾ അറിയുന്നു. ശുദ്ധ ഭക്തന്മാരുമായുള്ള സംസർഗം കൊണ്ട് മാത്രമേ ഒരാൾക്ക് ലൗകിക സംസർഗം കൊണ്ട് വർദ്ധിതങ്ങളായ സർവ പാപ സഞ്ചയങ്ങളെയും ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഒരു പുതുഭക്തൻ എപ്പോഴും ശുദ്ധഭക്തനെ വിശ്വാസപൂർവ്വം സേവിക്കണം. മാത്രവുമല്ല അയാൾ വിനയവും അനുസരണയുമുള്ളവനും നിർദ്ദേശങ്ങളെ കർശനമായി അനുസരിക്കുന്നവനും ആകണം. നിലവിലുള്ള കാലയളവിനുള്ളിൽ തന്നെ ജീവിത വിജയം പ്രാപിക്കാൻ ദൃഢപ്രതിജ്ഞയെടുത്ത ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. അധ്യായം 5 ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സല. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത്യ കൃപയാ ദീനവത്സല. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവേചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സല. എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സലഃ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ ചൊല്ലിക്കൊള്ളൂ. ബിന്ദു ഭവാനി അമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. കേൾക്കാമോ പ്രഭുജി? കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സലാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിശാലാക്ഷി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? കേൾക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ജ്ഞാനം ഗുഹ്യതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത ഉണ്ണികൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്തഃ കൃപയാ ദീനവത്സലാഃ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം, വിവർത്തനം, ഭാവാർത്ഥം നോക്കാം. ജ്ഞാനം, ജ്ഞാനം ഗുഹ്യതമം അതീവ രഹസ്യമായ യൽ എന്താകുന്നു? യൽ ആ സാക്ഷാൽ പ്രത്യക്ഷമായി ഭഗവതോദിത സ്വയം ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ട അഥവാ പ്രതിപാദിക്കപ്പെട്ട അഥവാ അരുളി ചെയ്യപ്പെട്ട അന്വവോചൽ നിർദ്ദേശം നൽകി കമീഷ്യന്റെ പ്രയാണം ചെയ്യുന്ന വേളയിൽ കൃപയാ അഹേതുകമായ കൃപയാൽ ദീനവത്സലഹ ദരിദ്രരിലും സൗമ്യശീലരിലും അതീവ ദയാലുത്വമുള്ളവർ. വിവർത്തനം, ഭാവാർത്ഥം. എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. വിനീത ഹൃദയരായ ആത്മാക്കളിൽ അതീവ കൃപയുള്ള ആ ഭക്തിവേദാന്തികൾ പ്രയാണം ആരംഭിക്കുന്ന വേളയിൽ പരമദിവ്യോത്തമ പുരുഷനാൽ നിർദ്ദേശിക്കപ്പെട്ട ആ അതീവ രഹസ്യമായ വിഷയത്തെ എനിക്ക് ഉപദേശിച്ചു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. സ്വർണ്ണപ്രഭ മാതാജി വായിച്ചോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ യഥാപൂർവം ഒരു ഭക്തി വേദാന്തി അനുവർത്തികൾക്ക് ഉപദേശിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവത്ഗീതയിലും മറ്റെല്ലാ ധർമ്മശാസ്ത്രങ്ങളിലും ഭഗവാനെ മാത്രമേ ജനങ്ങൾ പിന്തുടരാവൂ എന്ന് സ്പഷ്ടമായി നിർദ്ദേശിച്ചിരിക്കുന്നു. സർവ്വതിന്റെയും സ്രഷ്ടാവും സംരക്ഷകനും സർവനാശകനും ഭഗവാനാകുന്നു. സമ്പൂർണ്ണ വിശ്വസൃഷ്ടിയും ഭഗവതേച്ഛയിലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഭഗവതേച്ഛയാൽ എപ്പോൾ ഈ സമ്പൂർണ്ണ ദൃശ്യവും പരിസമാപ്തമാകുന്നുവോ അപ്പോഴും ഭഗവാന്റെ ശാശ്വതധാമത്തിൽ സർവ പരിച്ഛദങ്ങളോടും കൂടി ഭഗവാൻ പരിസേവിതനായി നിലകൊള്ളുന്നു. സൃഷ്ടിക്ക് മുമ്പും ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തിൽ പരിസേവിതനായി നിലകൊണ്ടിരുന്നുവെന്ന് മാത്രമല്ല, സർവനാശത്തിന് ശേഷവും ഭഗവാൻ തുടർന്നും അപ്രകാരം തന്നെ നിലകൊള്ളും. ആകയാൽ ഭഗവാൻ സൃഷ്ടിപരമായ ജീവസത്തകളിൽ ഒന്നല്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. വളരെ വളരെ പണ്ട് അർജുനൻ ഉപദേശം പകർന്നു നൽകിയെന്നും അതേ ഉപദേശം സൂര്യദേവന് നിർദ്ദേശിച്ചുവെന്നും കാലക്രമത്തിൽ തെറ്റായി കൈകാര്യം ചെയ്യപ്പെടുകയും നഷ്ടപ്പെടുകയും ചെയ്തതായും ഭഗവാന്റെ ഉത്തമ സുഹൃത്തും ശ്രേഷ്ഠ ഭക്തനുമാകയാൽ അർജുനനെ വീണ്ടും ഉപദേശിച്ചതായും ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ആകയാൽ ഭഗവത് ഉപദേശം ഭക്തർക്കല്ലാതെ മറ്റാർക്കും ഗ്രഹിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ അതീന്ദ്രിയ സ്വരൂപത്തെക്കുറിച്ച് യാതൊരു ജ്ഞാനവുമില്ലാത്ത അമൂർത്തകവാദികൾക്ക് ഭഗവാന്റെ ഈ അതീവ രഹസ്യമായ അതീന്ദ്രിയ സന്ദേശത്തെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അതീവ രഹസ്യം എന്ന അഭിവ്യഞ്ജനം ഇവിടെ പ്രാധാന്യമർഹിക്കുന്നതാണ്. എന്തെന്നാൽ ഭക്തിയുത സേവനം എന്ന വിജ്ഞാനം നിർവൈദിക വിജ്ഞാനത്തിന് അതീതമാണ്. ജ്ഞാനം എന്നാൽ സാമാന്യ വിജ്ഞാനം അഥവാ വിജ്ഞാനത്തിന്റെ ഏതെങ്കിലും ഒരു വിഭാഗം എന്നർത്ഥം. ഈ ജ്ഞാനം നിർവൈദിക ബ്രഹ്മം വരെയേ വികാസം പ്രാപിക്കുകയുള്ളൂ. അതിനുപരിയായി എപ്പോൾ അതിനെ ഭാഗികമായി ഭക്തിയുമായി കൂട്ടിക്കലർത്തുന്നുവോ അപ്പോൾ അത്തരം ജ്ഞാനം പരമാത്മാവ് അഥവാ സർവവ്യാപിയായ ഭഗവാൻ വരെ പുഷ്ടിപ്പെടുന്നു. ഇത് അതീവ രഹസ്യമാണ്. എന്നാൽ എപ്പോൾ അത്തരം ജ്ഞാനം ശുദ്ധഭക്തിയുത സേവനത്തിലേക്ക് തിരിയുന്നുവോ അപ്പോൾ അനന്തരം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ദുർജേയമായ ഭാഗം പ്രാപ്തമാകുന്നു. ഇതിനെ ദുർജേയ ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവാൻ ഈ നിഗൂഢ ജ്ഞാനത്തെ ബ്രഹ്മദേവൻ, അർജുനൻ, ഉദ്ധവൻ തുടങ്ങിയവർക്ക് പകർന്നു നൽകി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാദമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ
निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तथा हरे कृष्णाय कृष्ण भक्ताय तद्भक्ताय प्रभुपाद की जय गुरु महाराज गुरु ब्रह्मानंद हरे कृष्ण. നാരദമുനി ഇവിടെ നേരത്തെ ബാക്കിയായിട്ട് വ്യാസദേവനോട് വീണ്ടും കാര്യങ്ങൾ പറയുന്നത് ആ സത്സംഗം കൊണ്ടുണ്ടായ ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ഭക്തി വേദാന്തികളുമായിട്ട് അവർക്ക് സേവനങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചത് കൊണ്ട് അവരിൽ നിന്നും ധാരാളം ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ സാധിച്ചു അല്ലെ. അവരുടെ കാരുണ്യം ലഭിച്ചതിനെ കുറിച്ചാണ് ഈ ശ്ലോകങ്ങളിലൂടെ വീണ്ടും വിവരിക്കുന്നത്. നാരദമുനി വ്യാസദേവനോട് പറഞ്ഞു, ഞാൻ ആ മുനിമാരുമായി സ്നേഹത്താൽ ബന്ധിതനായി അത്യന്തം വിനയത്തോടുകൂടി അവരുടെ സേവനത്തിൽ നിരതനായതിനാൽ എന്റെ സർവ്വ പാപങ്ങളും സമൂലം നശിപ്പിക്കപ്പെട്ടു. അവരിൽ പൂർണ്ണ വിശ്വസ്തനാകിയാൽ ഞാൻ ഇന്ദ്രിയങ്ങളെ കീഴടക്കുകയും മനസ്സാലും ശരീരത്താലും കർശനമായി അവരെ അനുവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ അവരിൽ നിന്നും ഭക്തിത സേവനത്തെ കുറിച്ചൊക്കെ കേട്ടു അല്ലെ, ഭഗവാനെ കുറിച്ചൊക്കെ കേട്ടു. അതുകൊണ്ട് കൂടുതലുമായിട്ട് അവരുമായിട്ട് സ്നേഹത്താൽ ബന്ധിതനായി എന്ന് പറയുന്നത് അല്ലെ. നമ്മള് അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരുമായിട്ടാണ് നമ്മൾ കൂടുതൽ അടുത്ത് കഴിയേണ്ടത് അല്ലെ. നമുക്ക് തീരുമാനിക്കാം അസോസിയേഷൻ ആരുമായിട്ട് അസോസിയേറ്റ് ചെയ്യണത് അല്ലെ. നമ്മൾ സത്സംഗത്തില് നല്ല ശുദ്ധ ഭക്തന്മാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യണമെങ്കിൽ അവരിൽ നിന്നും ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും അല്ലെ. അല്ല മറ്റുള്ളവരുമായിട്ടാണെങ്കിലോ നമുക്ക് അവരുടെ ഗുണങ്ങളും അതിലേക്ക് വരും അല്ലെ. അപ്പൊ ഇവിടെ ആ ദാസിപുത്രനായിട്ടുള്ള നാരദമുനിയുടെ പൂർവ്വജന്മത്തെ കുറിച്ച് പറയുന്നത് അല്ലെ. അപ്പൊ ആ കുട്ടി എല്ലാ കാര്യങ്ങളും അവരിൽ നിന്ന് മനസ്സിലാക്കി അല്ലെ. അവർക്ക് സേവനങ്ങളൊക്കെ ചെയ്തു. അതുകൊണ്ട് പറയുന്നു എന്റെ സർവ്വ പാപങ്ങളും സമൂലം നശിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നു. അപ്പൊ അവരിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു അല്ലെ. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഗുരുവിലും നമ്മുടെ ആചാര്യന്മാരിലൊക്കെ പൂർണ്ണ വിശ്വാസം വേണം. പ്രഭുപാദര് നമുക്കൊക്കെ ഉറപ്പ് തരുന്നു. നമ്മൾ 4 യമനിയമങ്ങളൊക്കെ പാലിച്ച് ഭഗവാന്റെ തിരുനാമം 16 മാലയൊക്കെ മിനിമമാണ് 16 അല്ലെ. 64 മാലയാണ് ശരിക്കും ഉള്ളത്. ഗൗഡിയ ആ സമ്പ്രദായത്തിലൊക്കെ ഉള്ളത് 64 മാലയാണ് ഒരു ദിവസം ജപിക്കേണ്ടത്. എന്നാൽ പ്രഭുപാദര് ആ വിദേശങ്ങളിലൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുമ്പോൾ അവിടെയുള്ളവർക്കൊക്കെ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കുന്നവർക്ക് ഈ 64 മാലയൊക്കെ ജപിക്കൽ പ്രയാസമാണ് അല്ലെ. അതുകൊണ്ടാണ് പ്രഭുപാദർ അത് ചുരുക്കിയിട്ട് 16 ആക്കിയിട്ട് തന്നിട്ടുള്ളത്. 16 മിനിമം ആണ്, മാക്സിമം അല്ല. 16 എത്രയും കൂടുതൽ നമുക്ക് ജപിക്കാം. 16 മിനിമം ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അന്തരീക്ഷമൊക്കെ എടുത്തിട്ട് സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യുന്നവര് മിനിമം 16 ജപിക്കണമെന്ന് പ്രഭുപാദർ. അപ്പൊ 16 മാല ജപിച്ച് 4 യമനിയമങ്ങളൊക്കെ പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിൽ പ്രഭുപാദർ പറയുന്നു ഞാൻ കൊണ്ടുപോകും എന്റെ ശിഷ്യന്മാർക്കൊക്കെ ഉറപ്പ് തരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ആ ഗുരുവിന്റെ വാക്കുകളിലൊക്കെ വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. അപ്പൊ ആ പൂർണ്ണ വിശ്വാസത്തോടെ ഈ കുട്ടി അവർക്ക് സേവനങ്ങളൊക്കെ ചെയ്ത് ഭക്ത സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. പ്രഭുപാദർ പറയുന്നു, പരിശുദ്ധനായ നിഷ്കളങ്ക ഭക്തന്റെ പദവിയിലേക്ക് ഉന്നതി പ്രതീക്ഷിക്കുന്ന ഭാവികാല പ്രാപ്യമായ പരീക്ഷാർത്ഥിക്ക് ആവശ്യം വേണ്ടുന്ന യോഗ്യതകളാണിവ. അത്തരം ഒരു പരീക്ഷാർത്ഥി നിശ്ചയമായും സദാ ശുദ്ധ ഭക്തന്റെ സംസർഗം കാക്ഷിക്കുന്നു. ഒരുവൻ കപട ഭക്തനാൽ നയിക്കപ്പെടരുത്. അവിധം ശുദ്ധ ഭക്തനിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കത്തക്ക വിധം അയാൾ സ്വയം ഋജുവും മസൃണനുമായിരിക്കണം. പരമദിവ്യത്വം വിഷയം പരിപൂർണമായും സമർപ്പണം ചെയ്ത ആത്മാവാകുന്ന ഒരു ശുദ്ധ ഭക്തൻ അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ശ്രീല പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാര് അവരുടെ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടിരുന്ന അല്ലെ. മനസ്സും വാക്കും ശരീരവും എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് സേവനങ്ങൾ ചെയ്യുന്നവരാണ് അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർ അല്ലെ. അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്മാരുമായിട്ട് അല്ലെ പ്രഭുപാദരുമായിട്ട് നമുക്ക് പ്രഭുപാദരെ നമ്മൾ കൺമുന്നിൽ കാണില്ല അല്ലെ. പ്രഭുപാദർ പറയുന്നു ഞാൻ എന്റെ ഗ്രന്ഥങ്ങളിലൂടെ ഉണ്ട്. എന്റെ ഗ്രന്ഥങ്ങൾ നിങ്ങൾ പഠിക്കുക വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നു. പ്രഭുപാദരുടെ വാണി അല്ലെ നമ്മൾ പഠിച്ചു. വാണി സേവയും വാപ്പു സേവയും ഉണ്ട്. ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അത് നമ്മൾ ജീവിതത്തിൽ പാലിക്കുക. അതാണ് നേരിട്ട് ആ ഗുരുവിന് സേവനങ്ങൾ ചെയ്യുന്നതിനേക്കാളും വാപ്പു സേവയേക്കാളും പ്രധാനം വാണി സേവയാണ്. ഗുരുവിന്റെ വാക്കുകൾ ആ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾ പ്രഭുപാദര് പൂർണ്ണമായിട്ടും ആ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ.
അതുകൊണ്ട് തന്നെയാണ് പ്രഭുപാദരുടെ ആ വിജയത്തിന്റെ എല്ലാ രഹസ്യം അല്ലെ, എല്ലാ തരത്തിലും ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് എത്രയോ കഠിനമായിട്ടുള്ള വിഷമങ്ങളൊക്കെ സഹിച്ചിട്ടും ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. നമ്മൾ ഇന്ന് എത്രയോ ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിൽ നിന്നും ബംഗാളിയിൽ നിന്നൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും മറ്റുള്ള ഭാഷകളിലൊക്കെ എല്ലാ ഭാഷകളിലും ലഭിക്കുന്ന അല്ലെ. ഇതൊക്കെ പ്രഭുപാദർ ചെയ്തിട്ടുള്ളത്. പ്രഭുപാദർ ഗിന്നസിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് പ്രഭുപാദരാണെന്ന് ഗിന്നസ് റെക്കോർഡ് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും സേവനങ്ങൾ പ്രഭുപാദർ ചെയ്തിട്ടുണ്ട് അല്ലെ. അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്മാരുടെ അസോസിയേഷൻ നമ്മൾ സ്വീകരിക്കണം. പ്രഭുപാദര് ബുക്സിന്റെ കൂടെ നമ്മളൊക്കെ കൂടെ തന്നെ ഉണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ പരിപൂർണമായി സമർപ്പണം ചെയ്ത ആത്മാവെന്ന ഒരു ശുദ്ധ ഭക്തൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പരമനിയന്താവായും മറ്റെല്ലാവരെയും ഭഗവത് സേവകരായും അയാൾ അറിയുന്നു. ശുദ്ധഭക്തന്മാരുമായുള്ള സംസർഗം കൊണ്ട് മാത്രമേ ഒരാൾക്ക് ലൗകിക സംസർഗം കൊണ്ട് വിർദ്ധിതങ്ങളായ സർവ്വ പാപസഞ്ചയങ്ങളെയും ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഒരു പുതുഭക്തൻ എപ്പോഴും ശുദ്ധഭക്തനെ വിശ്വാസപൂർവം സേവിക്കണം. മാത്രവുമല്ല അയാൾ വിനയവും അനുസരണയുള്ളവനും നിർദ്ദേശങ്ങളെ കർശനമായി അനുസരിക്കുന്നവനുമാകണം. നിലവിലുള്ള ജീവിതകാലയളവിനുള്ളിൽ തന്നെ ജീവിത വിജയം പ്രാപ്തമാക്കാൻ ദൃഢപ്രതിജ്ഞയെടുത്ത ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണിവ. ഒരു ശുദ്ധഭക്തന്റെ അസോസിയേഷൻ കൊണ്ട് എന്താണ്? അവരുടെ കാരുണ്യം കൊണ്ട് അല്ലെ, അവരുടെ ഉപദേശങ്ങൾ കൊണ്ട് നമുക്ക് കൂടുതൽ ഭക്തിയുടെ സേവനത്തിൽ പുരോഗമിക്കാനും അല്ലെ, നമ്മുടെ എല്ലാ പാപസഞ്ചയങ്ങളെയും ഒഴിവാക്കാനും സാധിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഒരു പുതുഭക്തൻ എപ്പോഴും ശുദ്ധഭക്തനെ വിശ്വാസപൂർവ്വം സേവിക്കണം. മാത്രമല്ല അയാൾ വിനയവും അനുസരണയുള്ള നിർദ്ദേശങ്ങളെ കർശനമായി അനുസരിക്കുന്നവനും ആകണം അല്ലെ. ഒരു ശുദ്ധ നമുക്ക് അനേകം ഒരു ദീക്ഷാഗുരു ഒന്നേ ഉണ്ടാവും അല്ലെ, നമുക്ക് അനേകം ശിഷ്യാഗുരുക്കന്മാരുണ്ടാവും. അങ്ങനെയുള്ള ശിഷ്യാഗുരുക്കൻ ദീക്ഷാഗുരുവുമായിട്ട് നമുക്ക് എല്ലാ ദിവസവും ആശയവിനിമയം നടത്താനൊന്നും സാധിക്കില്ല അല്ലെ. എന്നാലും നമ്മൾ ശിഷ്യാഗുരുക്കന്മാരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ കൂടുതൽ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യണം അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഭഗവാനെ കുറിച്ച് അറിയാനും അല്ലെ, ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കും. നമ്മൾ അങ്ങനെയുള്ള അസോസിയേഷനൊക്കെ തിരഞ്ഞെടുക്കണം അല്ലെ. അതിനോടനുബന്ധിച്ച് തന്നെയാണ് അടുത്ത ശ്ലോകത്തിലും പറയുന്നത്. 30ാമത്തെ ശ്ലോകത്തിലെ വിനീത ഹൃദയരായ ആത്മാക്കളിൽ അതീവ കൃപയുള്ള ആ ഭക്തി വേദാന്തികൾ പ്രയാണം ആരംഭിക്കുന്ന വേളയിൽ പരമദിവ്യോത്തമ പുരുഷനാൽ നിർദ്ദേശിക്കപ്പെട്ട ആ അതീവ രഹസ്യമായ വിഷയത്തെ എനിക്ക് ഉപദേശിച്ചു തന്നു. അപ്പൊ ആ ഭക്തി വേദാന്തികൾ അവിടെ വിട്ടു പോകുന്ന ആ അവസരത്തിൽ എല്ലാ കാര്യങ്ങളും ഭഗവാനെ കുറിച്ചുള്ള ആ പരമരഹസ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കുട്ടിയായിരിക്കുന്ന ദാസിപുത്രനായിരിക്കുന്ന ആ നാരദ മുനിക്ക് ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ യഥാരൂപം ഒരു ഭക്തി വേദാന്തി അനുവർത്തികൾക്ക് ഉപദേശിക്കുന്നു. അപ്പോ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരല്ലേ, അവര് യാതൊന്നും മാറ്റം വരുന്നില്ല. അതാണ് യഥാരൂപം. നമ്മുടെ ഭഗവത്ഗീതന്റെ പേരെന്താണ്? ഭഗവത്ഗീത യഥാരൂപം അല്ലെ. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ ഒന്നും വളച്ചൊടിക്കാതെ അതേപടി നമുക്കൊക്കെ പ്രഭുപാദർ തന്നിട്ടുണ്ട് അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് ആ ഭഗവത്ഗീത വായിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മള് ആരാണ് എന്നുള്ളത് അല്ലെ, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണെന്നുള്ളത് അല്ലെ. നമ്മുടെ കർത്തവ്യം എന്താണ്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള സത്യം അല്ലെ. ഇതൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാകുന്നത് ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലാണ്. ഇതിന്റെ കൃഷ്ണാബോധത്തിൽ വരുന്നതിന്റെ മുന്നേ ഞാനും ഭഗവത്ഗീതയൊക്കെ വായിച്ചിട്ടുണ്ട്, വേറെ സംഘടനകളിലൊക്കെ. അതിനൊന്നും ഇത്ര വ്യക്തമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ, ആ ഭഗവാന് മാത്രം സേവനങ്ങൾ ചെയ്താൽ മതി, മറ്റുള്ള ദേവീദേവന്മാരൊക്കെ ഉപാസിക്കുന്നതിന് പകരം ഭഗവാനെ സംതൃപ്തനാക്കിയാൽ എല്ലാവരും സംതൃപ്തനല്ല. ഇതൊക്കെ വിശദമായിട്ട് പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഭക്തിയുടെ സേവനത്തെ കുറിച്ചിട്ട് അല്ലെ. ഭക്തി എന്നുള്ളതിന്റെ നിർവചനം ഭക്തിയുടെ സേവനങ്ങളാണ് എന്ന് പ്രഭുപാദരാണ് നമുക്ക് വിശദമായിട്ട് പറഞ്ഞത് അല്ലെ. അങ്ങനെയുള്ള ആ ഗുരു പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്ന് നമ്മൾ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കണം എന്ന് പറയുന്നത് അല്ലെ. അങ്ങനെയുള്ള ഭക്തി വേദാന്തി ഇവിടെയുള്ളവരൊക്കെ അവരെ കുറിച്ച് ഭക്തി വേദാന്തി എന്ന് പറയുന്ന വേദത്തിന്റെ അന്തം അല്ലെ, അതാണ് ശ്രീമദ് ഭാഗവതർ. അവരെയും വ്യക്തി ഭാഗവതർ എന്ന് പറയും. ഭാഗവതം വ്യക്തി ഭാഗവതവും ഗ്രന്ഥ ഭാഗവതവും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിനായിട്ട് സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ചിട്ട് അങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന അവരും ഭാഗവതരാണ്, ശുദ്ധഭക്തരാണ്.
അപ്പൊ അവര് ഭഗവാനെ കുറിച്ചുള്ള ആ കാര്യങ്ങൾ യഥാരൂപം എന്താണ് ആ പരമസത്യത്തെ വ്യക്തമായിട്ട് അവർ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവത്ഗീതയിലും മറ്റെല്ലാ ധർമ്മശാസ്ത്രങ്ങളും ഭഗവാനെ മാത്രമേ ജനങ്ങൾ പിന്തുടരാവൂ എന്ന് സ്പഷ്ടമായി നിർദ്ദേശിച്ചിരിക്കുന്നു. സർവ്വതിന്റെ സ്രഷ്ടാവും സംരക്ഷകനും സർവനാശകനും ഭഗവാനാകുന്നു. സമ്പൂർണ്ണ വിശ്വസൃഷ്ടിയും ഭഗവതേച്ഛയിലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല ഭഗവതേച്ഛയിൽ എപ്പോൾ ഈ സമ്പൂർണ്ണ ദൃശ്യവും പരിസമാപ്തമാകുന്നുവോ അപ്പോഴും ഭഗവാന്റെ ശാശ്വതധാമത്തിൽ സർവ്വപരിച്ഛേദങ്ങളോടും കൂടി ഭഗവാൻ പരിസേവിതനായി നിലകൊള്ളുന്നു. സൃഷ്ടിക്കു മുമ്പും ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തിൽ പരിസേവിതനായി നിലകൊണ്ടിരുന്നുവെന്ന് മാത്രമല്ല സർവനാശത്തിന് ശേഷവും ഭഗവാൻ തുടർന്നും അപ്രകാരം തന്നെ നിലകൊള്ളും. ആകയാൽ ഭഗവാൻ സൃഷ്ടിപരമായ ജീവസത്തകളിൽ ഒന്നല്ല, ഭഗവാൻ അതീന്ദ്രിയനാണ്. പരമമായ ജീവസത്തകളിൽ ഒന്നല്ല, ഭഗവാൻ അതീന്ദ്രിയനാണ്. അല്ലെ? ഭഗവാൻ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം. ഭഗവാൻ ആദി പുരുഷനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. അല്ലെ? ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, അഹം സർവസ്യ പ്രഭവ മത്ത സർവം പ്രവർത്തി. ഭഗവാൻ ഭൗതികമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. അല്ലെ? എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. അല്ലെ? നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ പഠിച്ചു, ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത്. അല്ലെ? അതിൽ നിന്ന് അതിലൊരു വിസ്തരണമായിട്ടുള്ള നാരായണിൽ നിന്നാണ് ബ്രഹ്മാവും രുദ്രനും അഷ്ടവസുക്കളും. അല്ലെ? നമ്മൾ നാരായണ ഉപനിഷത്തിന്റെ ആ ശ്ലോകം പ്രഭുപാദർ നമുക്ക് ഭാവാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെ? എല്ലാവരും ഉണ്ടായിട്ടുള്ളത് ആ നാരായണൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വിസ്തരണം മാത്രമാണ് നമ്മൾ പഠിച്ചല്ലേ. അപ്പോൾ എല്ലാം ഉണ്ടായിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാൻ മാതൃഹി ദേവാനായ ഭഗവാൻ പറഞ്ഞല്ലേ, എല്ലാ ദേവന്മാരുടെയും എല്ലാറ്റിന്റെയും നിയന്താവിനാണ്. അപ്പോൾ എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനമായിട്ടാണ് ഭഗവാനാണ്. അല്ലെ? അതാണ് പറയുന്നത്. ബ്രഹ്മാവും പറഞ്ഞു, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ആ ശ്രീകൃഷ്ണ ഭഗവാനാണ്, ഗോവിന്ദനാണ്. അല്ലെ? എന്നാൽ ആ ഭഗവാനെ ഉണ്ടാവാനായിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ? ഇല്ല. അല്ലെ? ഭഗവാൻ എന്താണ് നമ്മളെ പോലെ ഒരു ജീവാത്മാക്കളല്ല. അല്ലെ? എന്താണ് നമ്മളെ പോലെ ഒരു ജീവസത്തയാണെന്ന് കണക്കൂട്ടുന്ന അതൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ്. അല്ലെ? നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. അല്ലെ? എന്താണ് ആ പരമാത്മാവിന്റെ ഭാഗമാണ് നമ്മളൊക്കെ ജീവാത്മാവ്. അല്ലാതെ ഭഗവാൻ നമ്മളെ പോലുള്ള ഒരു ജീവാത്മ, നമ്മളൊക്കെ ബദ്ധ ജീവാത്മാക്കളാണ്. ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതാണ്. അല്ലെ? നമ്മള് സ്വതന്ത്രരല്ല, നമുക്ക് അല്പം മാത്രമായിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. അല്ലെ? ഭഗവാൻ പരിപൂർണ സ്വതന്ത്രനാണ്. വളരെ വളരെ പണ്ട് അർജുനന് ഉപദേശം പകർന്നു നൽകുന്നു. അതേ ഉപദേശം സൂര്യദേവൻ നിർദ്ദേശിച്ചു കാലക്രമത്തിൽ തെറ്റായി കൈകാര്യം ചെയ്യുകയും നഷ്ടപ്പെടുകയും ചെയ്തതായും ഭഗവാന്റെ ഉത്തമ സുഹൃത്തും ശ്രേഷ്ഠ ഭക്തനുമാവുകയാൽ അർജുനനെ വീണ്ടും ഉപദേശിച്ചതായും ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ആകയാൽ ഭഗവത് ഉപദേശം ഭക്തർക്കല്ലാതെ മറ്റാർക്കും ഗ്രഹിക്കാൻ സാധ്യമല്ല. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചല്ലേ, ഭഗവത്ഗീതയിലെ ഈ അതീന്ദ്രിയ ജ്ഞാനം കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ വിവസ്വാൻ എന്ന സൂര്യദേവന് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തതായിട്ട് പറയുന്നല്ലേ. പിന്നീട് ആ രാജഋഷി പരമ്പര ആറ്റുപോവുകയും അത് നഷ്ടപ്പെടുകയും പിന്നീട് വീണ്ടും 5000 വർഷങ്ങൾക്ക് മുന്നേ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അർജുനനെ ഒരു നിമിത്തമാക്കിയിട്ട് നമുക്കൊക്കെ വേണ്ടി പറഞ്ഞിരുന്ന അല്ലെ ഭഗവത്ഗീത. ഭഗവാന് വേണ്ടിക്കലേ ഒറ്റക്ക് തന്നെ ആ കൗരവരൊക്കെ ഇല്ലാതാക്കിയിട്ട് ആ പാണ്ഡവർക്ക് രാജ്യം വാങ്ങിച്ചു കൊടുക്കാം. അല്ലെ? അത്രയും ശക്തിയുണ്ട് ഭഗവാൻ. അല്ലെ? എന്നാൽ ഇങ്ങനെ ഒരു സാഹചര്യമൊക്കെ അർജുനൻ വിഷാദവാനായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കൊക്കെ ഈ ശ്രീമദ് ഭഗവത്ഗീത വീണ്ടും ലഭിക്കുകയുള്ളൂ. അല്ലെ? അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. അല്ലെ? അർജുനൻ യഥാർത്ഥത്തിൽ ആരാണ്? ആ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലുള്ള നിത്യ സേവനം ചെയ്യുന്ന ആ വിശാഖ സഖിയാണ് അർജുനായിട്ട് അവതരിച്ചിട്ടുള്ളത്. അല്ലെ? അപ്പോൾ അർജുനനെ ഒരു നിമിത്തമാക്കിയിട്ട് നമുക്കൊക്കെ ഭഗവത്ഗീത ഭഗവാൻ നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ അത് എന്തുകൊണ്ടാണ് അർജുനനോട് പറയുന്നല്ലേ, ഭക്തോസിമേ സഖാചേത്, എന്താണ് ഭഗവാന്റെ പ്രിയ ഭക്തനും സുഹൃത്തുമായത് കൊണ്ടാണ് അർജുനൻ ഇത് ഉപദേശിച്ചല്ലേ. അർജുനൻ അത് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയുന്നു ഭഗവത് ഉപദേശം ഭക്തർക്കല്ലേ മറ്റാർക്കും ഗ്രഹിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ കുറിച്ച് യാതൊരു ജ്ഞാനവുമില്ലാത്ത അമൂർത്തകവാദികൾക്ക് ഭഗവാന്റെ ഈ അതീവ രഹസ്യമായ അതീന്ദ്രിയ സന്ദേശത്തെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അതീവ രഹസ്യം എന്ന അഭിവഞ്ചനം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്ന എന്തെന്നാൽ ഭക്തിത സേവനം എന്ന വിജ്ഞാനം നിർവ്യക്തിഗത വിജ്ഞാനത്തിന് അതീതമാണ്.
ജ്ഞാനം എന്നാൽ സാമാന്യ വിജ്ഞാനം അഥവാ വിജ്ഞാനത്തിന്റെ ഏതെങ്കിലും ഒരു വിഭാഗം എന്നർത്ഥം. ഈ ജ്ഞാനം നിർവൃത്തിക ബ്രഹ്മ വരെയേ വികാസം പ്രാപിക്കുള്ളൂ. അതിനുപരിയായി എപ്പോൾ അതിനെ ഭാഗികമായി ഭക്തിയുമായി കൂട്ടിക്കലർത്തുമ്പോൾ അപ്പോൾ അത്തര ജ്ഞാനം പരമാത്മാവാദ സർവവ്യാപിയായ ഭഗവാൻ വരെ പുഷ്ടിപ്പെടുന്നു. ഇത് അതീവ രഹസ്യമാണ്. എന്നാൽ എപ്പോൾ അത്തര ജ്ഞാനം ശുദ്ധ ഭക്തിയുടെ സേവന തലത്തിലേക്ക് തിരിയുന്നുവോ അപ്പോൾ അനന്തരം അതീന്ദ്രിയ ജ്ഞാനത്തിന് ദുർനയമായ ഭാഗം പ്രാപ്തമാകുന്നു. ഇതിനെ ദുർനയ ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവാൻ ഈ നിഗൂഢ ജ്ഞാനത്തെ ബ്രഹ്മദേവൻ, അർജുനൻ, ഉദ്ധവൻ തുടങ്ങിയവർക്ക് പകർന്നു നൽകിയിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ പഠിച്ച ഭഗവത്ഗീതയിലെ 3 തരത്തിലാണ് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്നത് അല്ലെ. ഓരോരാൾക്കാരും ചില ആൾക്കാരൊക്കെ ബ്രഹ്മനാണ് അല്ലെ, ആ ലൈറ്റാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് അത്ര വരെ അവര് അതില്, ചില ആൾക്കാരൊക്കെ അതിൽ ലയിക്കാനായിട്ട്, ആ ബ്രഹ്മത്തിൽ ലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. അത് യഥാർത്ഥമായിട്ടുള്ള രീതിയല്ല നമുക്ക് പ്രഭുപാദർ പറഞ്ഞു അല്ലെ. പിന്നെ ഇത് കുറച്ചുകൂടി ഉയർന്ന തലത്തിലുള്ള യോഗികളൊക്കെ ഭഗവാനെ പരമാത്മാവായിട്ട് ധ്യാനിക്കുന്നു അല്ലെ. പിന്നെ അതിലും ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് ഭക്തന്മാരൊക്കെ ഭഗവാനായിട്ട് അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ആരാധിക്കുന്നു അല്ലെ. അതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പോ ഭഗവാനിലെ എല്ലാം ഉണ്ട് അല്ലെ, ബ്രഹ്മവും ഉണ്ട്, പരമാത്മാവും എല്ലാം ഉണ്ട് അല്ലെ. അപ്പോ ആ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് അല്ലെ. അതാണ് യഥാർത്ഥമായിട്ടുള്ള ആ ശുദ്ധ ഭക്തന്മാർ, ആ പരമ്പരയിൽ വരുന്നവര് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് അവര് താല്പര്യപ്പെടുന്ന അല്ലെ. പ്രഭുപാദർ അതാണ് ചെയ്തിട്ടുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത് അല്ലെ. എന്നാൽ മായാവാദികളായിട്ടുള്ളവരോ അവര് ഇല്ല, ഭഗവാന് രൂപമില്ല അല്ലെ, ഭഗവാൻ ലൈറ്റാണ്, ബ്രഹ്മമാണ് എന്നൊക്കെ പറയും. അതിൽ ലയിക്കണം എന്ന് പറയും. അതിൽ ലയിച്ചു കഴിഞ്ഞാല് ആത്മീയമായിട്ടുള്ള അസ്തിത്വം ഇല്ലാതാവും അല്ലെ. നമുക്കെന്താണ്, നമ്മൾ ഭഗവാന്റെ നിത്യസേവകരാണെന്നാണ് നമ്മുടെ ആ യഥാർത്ഥ സ്വരൂപം അല്ലെ. ജീവര സ്വരൂപ ഹോയി നിത്യര കൃഷ്ണദാസ്, നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസരാണ്, ഭഗവാന്റെ സേവകനാണ്. അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ആ സ്വരൂപാവസ്ഥ ഭഗവത് ധാമത്തിലുള്ള. അപ്പൊ നമ്മൾ തിരിച്ചിട്ട് അവിടെ പോയിട്ട് ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നേ വേണ്ട, അല്ലാതെ ആ ബ്രഹ്മത്തിൽ ലയിച്ചിട്ട് അസ്തിത്വം ഇല്ലാതായി കഴിഞ്ഞാൽ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ശരിയായ രീതിയല്ല എന്ന് പ്രഭുപാദർ നമുക്കൊക്കെ പറഞ്ഞു തരുന്നു. അപ്പോൾ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന എന്ന് പറയുന്നത് ഭഗവാൻ എന്നുള്ള ആ തലത്തിലാണ് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യം മനസ്സിലാക്കിയിട്ട് ഭഗവാന് സേവനങ്ങൾ ചെയ്യാം അല്ലെ. അദ്ദേഹത്തിന്റെ ശുദ്ധ ഭക്തന്മാർക്ക് അവർക്ക് സേവനങ്ങൾ ചെയ്യാം, അവരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. അപ്പൊ അങ്ങനെ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർക്ക് അവർക്കൊക്കെ ഇങ്ങനെയുള്ള ദുർനയമായ അല്ലെ, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിട്ടുള്ള അത്രയും നിഗൂഢമായിട്ടുള്ള ജ്ഞാനമൊക്കെ ഉപദേശിച്ചു കൊടുത്തു അല്ലെ. ബ്രഹ്മദേവന് തേനെ ബ്രഹ്മഹൃദയെ ആദികവിയെ മുഖ്യന്തിയ സൂര്യ എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. ബ്രഹ്മദേവന് അല്ലെ, ആദ്യമായിട്ട് ശ്രീമദ് ഭാഗവതം ചതുർശ്ലോകി ഭാഗവതമായിട്ട് ഭഗവാൻ ബ്രഹ്മദേവനാണ് നൽകിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അതുപോലെ തന്നെ അർജുനന് ഭഗവത്ഗീത ആദ്യം രാജർഷി പരമ്പര അറ്റുപോയപ്പോൾ വീണ്ടും അർജുനനെ ശ്രീമദ് ഭഗവത്ഗീത ഒക്കെ ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. ഉദ്ധവർക്കും ധാരാളം ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായി. ആ ലീലകള് തീർത്ത് ഗോലോക വൃന്ദാവനത്തിലേക്ക് തിരിച്ചു പോകുന്ന അവസരത്തിൽ ഉദ്ധവർക്ക് ധാരാളം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് ഉദ്ധവർക്ക് നൽകിയിട്ടുള്ള ഉപദേശങ്ങളൊക്കെ 11ാമത്തെ സ്കന്ധത്തിലുണ്ട്, നമ്മൾ പഠിക്കും കൂടുതൽ കാര്യങ്ങൾ. ഉദ്ധവ ഗീത എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഭാഗങ്ങളുണ്ട്. ഉദ്ധവരും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. ആ ഉദ്ധവർക്കും നിഗൂഢമായിട്ടുള്ള ഈ രഹസ്യമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊക്കെ എന്ത് വേണമെന്ന് പറയുന്നത്, അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യണം, അവരുടെ സേവനങ്ങൾ ചെയ്യണം അല്ലെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കാനും അറിയാനും ഭക്തിയുത സേവനത്തിൽ ഉയരാനും എല്ലാം സാധിക്കുമെന്നാണ് നാരദമുനി സ്വന്തം ദാസിപുത്രനായിട്ടുള്ള ആ അവസ്ഥയിൽ അല്ലെ, നാരദ മുനിയുടെ പൂർവജൻ ദാസിപുത്രനായിട്ടുള്ള ആ കുട്ടി, ബാലനായിരിക്കുന്ന കുട്ടി സ്വന്തം അനുഭവമാണ് ഇവിടെ പറയുന്നത് അല്ലെ. വേറെ അവരുടെ ജീവിതത്തിലുള്ള അനുഭവമാണ് ഇവിടെ വ്യാസദേവന് വിവരിച്ചു കൊടുക്കുന്നത് അല്ലെ. അല്ലാതെ വെറുതെ ഇവിടെ എവിടെയെങ്കിലും എഴുതി വെച്ച കാര്യങ്ങളല്ല ഇവിടെ പറഞ്ഞു തരുന്നത് അല്ലെ. അങ്ങനെ ശുദ്ധ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാനെ ലഭിക്കുമെന്ന് പറയുന്നത് അല്ലെ. അതുകൊണ്ടാണ് പിന്നെയുള്ള ജന്മത്തിൽ ഈ നാരദമുനിയായിട്ട് ജന്മം എടുക്കുകയും അല്ലെ എല്ലാവർക്കും ഭഗവാനെ നൽകുകയും ചെയ്തു. അനേകം ഭക്തന്മാർ അല്ലെ, എത്രയോ ആൾക്കാർ അല്ലെ. ആ രത്നാകരൻ എന്ന കാട്ടാളനെ അല്ലെ, അദ്ദേഹത്തെ വാൽമീകിയാക്കിയിട്ട് രാമായണം എഴുതാനായിട്ട് നിർദ്ദേശിച്ചു.
അല്ലെ, മൃഗാരി എന്ന ആ കാട്ടാളനെ അദ്ദേഹത്തിന് ഭഗവാനെ ലഭിക്കുകയുണ്ടായി. അങ്ങനെ ധാരാളം ആൾക്കാർ ധ്രുവ മഹാരാജാവിന് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് ഭഗവാനെ ലഭിക്കുകയുണ്ടായി. ഭക്തപ്രഹ്ലാദന് നിർദ്ദേശങ്ങൾ, അങ്ങനെ അനേകം ശുദ്ധ ഭക്തന്മാർ, അവരെയൊക്കെ ശുദ്ധ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി നാരദമുനിയുടെ ആ ശുശ്രൂഷ കൊണ്ട് അല്ലെ. നാരദമുനി അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. ആ നാരദമുനി തന്നെയാണ് ഈ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലെ ശ്രീവാസ് പണ്ഡിറ്റായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ മുന്നേ പഞ്ചതത്വ മന്ത്രം ചൊല്ലും അല്ലെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് നാരദമുനി തന്നെയാണ് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അദ്ദേഹം. തന്റെ ഈ അനുഭവങ്ങൾ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളോടൊക്കെ കൂടുതൽ ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സ്വന്തം അനുഭവം തന്നെ പറഞ്ഞു തരുന്നതാണ്. ഇതൊന്നും വെറുതെ പറഞ്ഞിട്ടുള്ള, ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് അത് പരമസത്യമാണ്, എന്റെ അനുഭവം ഇതാണ് എന്ന് പറഞ്ഞിട്ട് വ്യാസദേവന് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അത് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. നമുക്കൊക്കെ വിശ്വാസമില്ലാത്തവർക്ക് ആ വിശ്വാസം വരാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതം തന്നെ പറഞ്ഞു വരുന്നത് അല്ലെ. അപ്പൊ ഇതെന്താ വേണ്ടത്? നമ്മൾ അങ്ങനെയുള്ള ആ ജ്ഞാനമൊക്കെ ഉൾക്കൊണ്ടിട്ട് നമ്മൾ കൂടുതൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് നമുക്കും സാധിക്കും അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വൃന്ദരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, തായകാട് പ്രമാണന്റെ ഹരേ ഹരേ. അപ്പോൾ 8 മണിക്ക് ഇംഗ്ലീഷ് ക്ലാസ് നടക്കേണ്ടതുണ്ട്. ഇന്ന് അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം, നിങ്ങളെ അൺമ്യൂട്ട് ചെയ്യാം.